ഹലോ ഫ്രണ്ട്സ്, ഇങ്ങനെ പ്ലംബിംഗ് വർക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ചാലൊക്കെ കീറിയിട്ടുണ്ട്. പൈപ്പ് ഇടുന്നത് നമ്മൾ വാട്ടർ ലെവൽ പിടിച്ചിട്ടാണ് പൈപ്പ് ഇടുന്നത്. വാട്ടർ ലെവൽ ഒരു ലെങ്ത്തിന് നമ്മൾ അവിടെ ഇവിടെ രണ്ട് സൈഡിലും കമ്പി തറച്ചിട്ട് പിന്നെ വാട്ടർ ലെവൽ പിടിക്കുക ചെയ്യുക. പിടിച്ചിട്ട് ഒരു ലെങ്ത്ത് പൈപ്പിന് 4 സെൻറ്റിമീറ്റർ സ്ലോപ്പ് ഇടും. അപ്പോൾ കറക്റ്റ് നൂലിൽ കെട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സ്ലോപ്പാവും. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളം ഒഴുകി പോകുന്ന രീതിയിലാണ് നമ്മൾ ഈ പൈപ്പ് ഇടുന്നത്. സാധാരണ ചില പ്ലംബർമാർ ചെയ്യുന്നത് സ്പിറ്റ് ലെവൽ വെച്ചിട്ടാണ് ഇടുന്നത്. സ്പിറ്റ് ലെവൽ വെക്കുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ പിന്നെ സ്ലോപ്പ് ഉണ്ടായിരിക്കാം, വെള്ളം പോകും. പക്ഷേ ഓവർലോഡ് വെള്ളം ക്ലോസറ്റിൽ നിന്ന് തള്ളുമ്പോൾ ആ വെള്ളം പോയതിൻ്റെ ശേഷം കുറച്ച് ഈ കുഴി വരുന്ന എങ്ങനെ ആയാലും വളഞ്ഞേ പോവുക. അപ്പോൾ അവിടെ അങ്ങനെ ഈ വേസ്റ്റും സാധനം വെള്ളം നിന്നിട്ട് സ്മെല്ല് അല്ലാണ്ട് വരും. ആ സ്മെല്ല് ഇല്ലാതിരിക്കാനാണ് വാട്ടർ ലെവൽ പിടിച്ച് നൂല് കെട്ടി കറക്റ്റ് പൈപ്പ് ഇടുമ്പോൾ ആ പ്രശ്നം വരില്ല. അതായത് നമ്മൾ ഈ ഓവർലോഡ് വെള്ളം ഈ തുള്ളി വെള്ളം വന്നാലും ആ പൈപ്പിൽ കൂടെ ഒഴുകി അങ്ങോട്ട് കുഴിയിലേക്ക് പോകും, ടാങ്കിലേക്ക് പോകും. തുള്ളി വെള്ളം വേസ്റ്റും പൈപ്പിൽ നിൽക്കില്ല. ഇവിടെ പിന്നെ ഈ പൈപ്പിൽ നമ്മൾ വേറെ ലൈൻ പിടിക്കാനുണ്ട്. അതിന് നമ്മൾ മെയിനോളാണ് ഉദ്ദേശിക്കുന്നത്. മെയിനോൾ പൈപ്പ് രണ്ട് സൈഡും കട്ട് ചെയ്യാതെ പൈപ്പിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ട് മെയിനോൾ വെക്കുക ചെയ്യുന്നത്. മെയിനോൾ വെക്കുമ്പോൾ നെക്സ്റ്റ് പൈപ്പ് ബാത്റൂമിൽ നിന്ന് വരുന്ന നെക്സ്റ്റ് പൈപ്പ് ആ ചാലിലേക്ക് തിരിച്ച് വെക്കണം. അപ്പോഴാണ് ഈ മെയിനോൾ കെട്ടിയതിന് ശേഷം നമ്മൾ മെയിനോളൊക്കെ കോൺക്രീറ്റിൽ വാർത്തിട്ടുണ്ട്. ഇനി ബക്കറ്റ് ഒന്ന് സെറ്റായതിന് ശേഷം ബക്കറ്റ് തിരിച്ചെടുത്തതിൻ്റെ ശേഷം ആണ് നമ്മൾ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ വെള്ളം കറക്റ്റിലായിരിക്കും ഇതിൻ്റെ സെൻറ്ററിലേക്ക് വീഴുക. ഇങ്ങനെ വീഴണം. അപ്പോൾ അത് ചെരിച്ച് തന്നെ വെക്കണം. ഇപ്പോൾ ടീൻ്റെ ആവശ്യമൊന്നുമില്ല. മെയിനോളാണ് ഇതിപ്പോൾ 4 വെൻ്റ് വരുന്ന കാരണം നമ്മളത് മെയിനോൾ കുടിക്കാതാണ് ഇതിൽ. അപ്പോൾ ടോപ്പൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം ഗ്രൗട്ട് നല്ല മിനുക്കി ഈ എഡ്ജ് ഇല്ലാതെ സ്ലോപ്പാക്കണം. ഉൾഭാഗം കച്ചറ വന്ന് അടയാൻ പാടില്ല. അപ്പോൾ സ്ലോപ്പ് തന്നെ വേണം ഉള്ളിൽ. ഇതിപ്പോൾ ഡോറ് തുറക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് വെള്ളത്തിൻ്റെ പൈപ്പാണ്, 1.5 ഇഞ്ച് പൈപ്പ്. ഇത് ബേസിലേക്ക് പോകണ ലൈനാണ്. അതിൻ്റെ അടുത്ത് ബാത്റൂമിൽ പോകണ ലൈന്. ഇതിലൊരു വാൾവ് ഉണ്ട്, ഇട്ടിട്ടില്ല, അത് നമ്മൾ ഇടും. പിന്നെ ഇതാണ് മെയിൻ കുഴിയിലേക്ക് വരുന്ന ഭാഗമാണ്. അപ്പോൾ അതായത് വീടിൻ്റെ ഒരു സൈഡിൽ നിന്നാണ് ഈ പൈപ്പ് വരുന്നത്. അപ്പോൾ 1, 2, 3, 4, 5 വെൻ്റ് വരുന്നുണ്ട്. 4-5 വെൻ്റിൻ്റെ അടുക്കാണ് ഇപ്പോൾ മെയിനോൾ നമ്മൾ ഇട്ടിരുന്നത്. ആ വെൻ്റ് കഴിഞ്ഞിട്ട് അപ്പുറത്താണ് മെയിനോൾ കിടക്കുന്നത്. പിന്നെ ഇവിടെ ടീ എപ്പോഴും ഓരോ ബെൻഡ് ഒഴിവാക്കിയിട്ട് നമ്മൾ ടീ ഇടുന്നതാണ് നല്ലത്. അതായത് ഈ കച്ചറ, ഈ ടാങ്കിൽ നിന്ന് കച്ചറയൊക്കെ വരുമ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ടീൻ്റെ ഭാഗം കട്ട് ചെയ്താൽ കച്ചറ എടുക്കാനും പൈപ്പ് ക്ലീൻ ചെയ്യാനൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ പൈപ്പ് ഇടുമ്പോൾ പൈപ്പിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ ഈ വെൻ്റിടുന്ന ഭാഗത്തൊക്കെ നമ്മൾ ടീ ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഡ്രൈനേജ് 4 ഇഞ്ച് പൈപ്പൊക്കെ ഇടുമ്പോൾ എപ്പോഴും ഡോർ ഫിറ്റിങ്സ് കൊടുക്കാൻ ശ്രമിക്കുക. ഡോർ ഫിറ്റിങ്സ്, ഡോർ എൽബോ ഇതൊക്കെ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഭാവിക്ക് നമ്മൾ ബ്ലോക്ക് വരുമ്പോൾ ഡോർ അയച്ചിട്ട് ക്ലീൻ ചെയ്യാനും വൃത്തിയാക്കാനൊക്കെ ഉപയോഗപ്പെടും. പക്ഷെ അത് ഇല്ലാതെ ഇടുമ്പോൾ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പൈപ്പ് കട്ട് ചെയ്തെടുക്കാതെ ഒരു രക്ഷയില്ല. അപ്പോൾ ഭാവിക്ക് നമ്മൾ എളുപ്പ മാർഗം കണ്ടെത്തണം. എപ്പോഴും ഡോർ എൽബോ ഉപയോഗിക്കണം. ലൈനിലൊക്കെ ഡോർ എൽബോ, ഡോർ ഉപയോഗിച്ചാലാണ് സംഗതി എളുപ്പമാവുള്ളൂ. ഇപ്പോൾ ഈ കാണുന്നത് മോട്ടർ ലൈനാണ്. അതായത് ഇത് ഈ സ്റ്റാൻഡ് നമ്മൾ ടാപ്പ് ഉപയോഗിക്കുമ്പോൾ കറക്റ്റ് ഫിറ്റിങ്സ് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കറക്റ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മളൊരു പ്ലാഞ്ച് ഇടണം. ഒരു ഡമ്മി പ്ലാഞ്ച് വെച്ച് ഇവിടെ നമ്മളിപ്പോൾ പൈപ്പിൻ്റെ കഷ്ണമാണ് പ്ലാഞ്ചാക്കി ഉപയോഗിക്കുന്നത്. അത് വെച്ച് ടൈറ്റ് ചെയ്താൽ ടൈറ്റായി നിന്നോളും. പിന്നെ കോൺക്രീറ്റ് ഉള്ളിൽ സിമെൻറ്റൊക്കെ വന്ന് സെറ്റായി കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും ടാപ്പ് കയറ്റാൻ പിടിക്കും. ഇവിടെ നമ്മൾ ടാങ്ക് ഒരു 1000 ലിറ്ററിൻ്റെ വർഷ ബ്രാൻഡ് കമ്പനിയാണ്. മുകളിൽ മോട്ടറിൻ്റെ കണ്ടർ, യൂണിയൻ കണ്ടർ ഇട്ടുണ്ട്. ഇത് സ്ലോപ്പ് ഓവർഫ്ലോ, മറ്റേത് ചെരിവ് ഹെയർ പൈപ്പാണ്. അടിയിൽ ടാങ്ക് മീറ്റർ 1.5. ഇപ്പോൾ ഇത് നമ്മളൊരു വാഷിംഗ് മെഷീൻ പോയിൻ്റ്, സ്റ്റാറിൻ്റെ അവിടെ ഒരു വാഷിംഗ് മെഷീൻ പോയിൻ്റ്. ഇതിപ്പം തന്നെ എളുപ്പം പൈപ്പ് കുറച്ചതാണ്. മറ്റേ അടിയിൽ നിന്ന് എടുക്കുമ്പോൾ പൈപ്പ് കൂടും. അപ്പോൾ എപ്പോഴും നമ്മൾ പ്ലംബിങ് ചെയ്യുമ്പോൾ പരമാവധി പൈപ്പും ഫിറ്റിങ്സ് കുറക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് ഈ നമ്മൾ ഉൾപ്പെടുത്തണം. ഒരുപാട് പൈപ്പ് അടിച്ചിട്ട് വൃത്തിയിടാതിരിക്കും. ഈ പ്ലംബർമാരുടെ ഇഷ്ടം പൈപ്പ് അടിച്ചിട്ട് വൃത്തിയിടാക്കുന്ന കാര്യമൊന്നുമില്ല. അപ്പോൾ ആവശ്യത്തിന്